What's happening? What am I doing? ാണ് വന്നത്. ഇവിടെ നമ്മൾ നേരെ ഭക്ഷണത്തിന്റെ ഇതിൽ ഫ്രണ്ടിലിരിക്കുകയാണ്. താങ്ക് യു നോറൻ, ലോട്ട് ഓഫ് ഫുഡ്. യാ യാ യാ, ബിഗ് ടൈം ചീറ്റിംഗ്. ലെറ്റ്സ് ഗോ. ഹലോ ഫ്രണ്ട്സ്, ചിക്കനോമാൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് എയർപോർട്ടിലാണ്. ലാലിപ്പം നിൽക്കുന്നത് അൽമാട്ടി ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. കസാക്കിസ്ഥാനിലാണ് നിൽക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡ് കണ്ടെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ എന്താ പറയുക, എക്കെ പിന്നെ പോകുന്ന എപ്പിസോഡായിരുന്നു. ഇന്ന് പുതിയൊരാളെ ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിക്കാൻ വേണ്ടി പോവാണ്. പുള്ളിക്കാരിക്ക് വേണ്ടി സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ഇവിടെ ഇരിക്കുകയാണ്. ആരെന്ന് പറഞ്ഞാൽ ആരാണ്, നമ്മുടെ കരോളയാണ് കേട്ടോ. കരോളയും ഞാനും കൂടെ കസാക്കിസ്ഥാനിലോട്ട് ഒരു ട്രിപ്പ് നമ്മൾ ദുബായ് പ്ലാൻ ചെയ്തത്. കസാക്കിസ്ഥാനല്ല, നമ്മുടെ അഫ്ഗാനിസ്ഥാനിലോട്ട് പോകാനുള്ള ഒരു ട്രിപ്പായിരുന്നു ഈ ഒരു ഫെബ്രുവരിയിൽ. അത് നമ്മളെ കുറേ മാസങ്ങൾക്ക് മുമ്പ് ഒരു 6 മാസമായിരുന്നു. ബട്ട് പിന്നീട് അത് കസാക്കിസ്ഥാനിലോട്ട് മാറ്റി. ബട്ട് ഞാൻ 2 ദിവസം കഴിഞ്ഞേ കസാക്കിസ്ഥാനിൽ വരുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം കരോള വരുന്നതിന് മുമ്പ് തന്നെ ഞാനിവിടെ ലാൻഡ് ചെയ്തിട്ട് കരോളയെ ഞെട്ടിക്കാൻ വേണ്ടി, സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ഞാൻ കസാക്കിസ്ഥാനിൽ ഇപ്പം എയർപോർട്ടിൽ ഇരിക്കുകയാണ്. നമുക്ക് നോക്കാം. ഓ, യു ഗോയിങ് ഡൽഹി? ഓ, മീ കെയിം ഫ്രം ഡൽഹി. യാ, മീ ഡൽഹി ആൽമാട്ടി. നോ, ടൂറിസ്റ്റ്. പുള്ളിക്കാരൻ ഡൽഹിയിലോട്ട് പോവാണ് കേട്ടോ. ഡൽഹി ഹോസ്പിറ്റൽ. ഓ, അപ്പോളോ ഹോസ്പിറ്റൽ ട്രീറ്റ്മെന്റ്. ആ, മെഡിക്കൽ പർപ്പസിന് വേണ്ടിയാണ് കേട്ടോ അവർ പോകുന്നത്. ഓ, യു ആർ ഡോണർ. വാട്ട് പ്രോബ്ലം? പുള്ളി എന്തോ ഡോണറാണ് കേട്ടോ. പുള്ളിയുടെ ബ്രദറിന് വേണ്ടി പോവുകയാണ്. എനിക്കൊന്നും ബ്രദർ ഹോസ്പിറ്റലിൽ കാണാൻ, ചിലപ്പം എന്തെങ്കിലും പ്രധാനപ്പെട്ടുള്ള എന്തെങ്കിലും അവയവോഗമായിരിക്കണം കേട്ടോ. പിന്നെ വേറൊരു കാര്യം, ഫ്ലൈറ്റ് കുറേ ലേറ്റായി. ഫ്ലൈറ്റിന് വേണ്ടി ഞാൻ 5 മണിക്കൂറായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. 5-6 മണിക്കൂർ ഇപ്പം വീണ്ടും ഒരു 45 മിനിറ്റ് കൂടുതൽ ലേറ്റായിട്ടുണ്ട്. നോ ഐഡിയ. പുള്ളിക്കാരൻ പറയുന്ന മനസ്സിലാവുന്നില്ല കേട്ടോ. ഓ, ചപ്പാത്തി. ചപ്പാത്തി ഡെലീഷ്യസ്. ചപ്പാത്തി ഇഷ്ടമെന്നാണ് കേട്ടോ പുള്ളിക്കാരൻ പറയുന്നത്. നമ്മുടെ അവിടെ ആദ്യം കിടക്കുന്ന പീഗസസ് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു വിമാനം കേൾക്കുന്നത്. നമ്മുടെ ഇസ്താംബൂളിൽ നിന്ന് ആൽമാട്ടിയിൽ വരുന്ന വിമാനമാണ്. ഓൾറെഡി ലേറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് 6:46 കേട്ടോ, 6:20 എത്തേണ്ടതാണ്. നമ്മളെ കണക്ഷൻ ഫ്ലൈറ്റിലാണ് കേട്ടോ വരുന്നത്. ഞാൻ വളരെ എന്താ പറയുക, ചെറിയ എക്സൈറ്റഡിലൊക്കെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അവിടെ നിന്ന് ഒരാൾക്കാരായിട്ട് ഇറങ്ങി വരുവാണ്. പുള്ളിക്കാരി ഓസ്ട്രിയയിൽ നിന്ന് വിയന്നയിൽ നിന്ന് ഇസ്താംബൂളിൽ നിന്ന് പിന്നെ അടുത്ത ഫ്ലൈറ്റ് എടുത്താണ് ഇങ്ങോട്ട് വരുന്നത്. കുറേ പേര് ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ, കുറേ പേര് റിസീവ് ചെയ്യാൻ. ഇതാണ് കേട്ടോ നമ്മുടെ സുഹൃത്ത്. നമ്മുടെ നൂലന പറഞ്ഞു വിട്ടിട്ടുണ്ട്. നൂലൻ അവിടെ പോയി പിക്കാൻ വേണ്ടി പോവാണ്. ഞാൻ കുറച്ച് കഴിഞ്ഞ് അവരങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഞാൻ പോയി സർപ്രൈസ് ചെയ്യാനാണ് കേട്ടോ പ്ലാന്. കുറേ ആളുകളൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അയ്യോ, കരോള അവിടെ അങ്ങനെ ഫൈനലി ഇറങ്ങിയിട്ടുണ്ട്. What's happening? What happened? Smart. Why are you running here? I knew you were gonna do that. I actually didn't know. At least before you. So how do you feel? How do you feel? How's my surprise?
pretty good. It works. Thanks, Jim. The kaalum kaiyum varakkiyana. How are you feeling? I'm done. You're done? The world knows. I don't know what to say. I really thought Maheen wasn't here. The surprise worked so well, I was dreaming or something when I saw you. Welcome to Almaty. Thanks. I reached here before. Yeah, I should have known that you would not like അപ്പൊ അങ്ങനെ പുറത്തോട്ട് ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഇവിടെ ധാരാളം കുറെ ടാക്സി ചേട്ടന്മാരൊക്കെ വയ്ക്കും, അവരൊക്കെ കൂടുതൽ പൈസ പറയും. ആരും പറ്റിക്കപ്പെടരുത്. ഇവിടെ വന്നാൽ യാൻഡെക്സ് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ മതി, എന്നിട്ട് യാൻഡെക്സിൽ കയറി പോയാൽ മതി. ആഹാ, തണുപ്പുണ്ടല്ലോ. ഇത്രയും നേരം ഒരു മാസത്തിന് മുമ്പാണെങ്കിൽ എന്റെ അമ്മോ, പുറത്ത് നല്ല തണുപ്പാണ് കേട്ടോ. ഞാൻ അകത്തിരുന്ന് എനിക്ക് ചൂട് പോലെ ആയി. ഞാൻ ഉള്ള ജാക്കറ്റൊക്കെ എടുത്ത് ഇട്ടായിരുന്നു, പുറത്ത് വന്നപ്പോൾ നല്ല തണുപ്പ് കേട്ടോ. എൻ്റെ ഫോണിൽ എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് മഞ്ഞ് പൊയ്യുന്ന പോലെ ആകുന്നത്. സേ സേ വാവോ വാവേ, മലയാളം പറ, മലയാളം മറന്നോ, മലയാളം. നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? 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 ആ, നമ്മള് കണ്ടില്ലേ ഹാൻഡെക്സ് എടുത്തു. എന്റെ അമ്മോ, നല്ല തണുപ്പാണ് കേട്ടോ. ഓ, ഹാൻഡെക്സില് ഹാൻഡെക്സിന്റെ പുറകില് പുക പോകുന്നതാണോ? എന്റെ അമ്മോ, തണുപ്പ് കേട്ടോ. ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല ഞാന്. ചൂടെന്നും പറഞ്ഞ അകത്ത് ഇരുന്ന് ഷോക്സ് വരെ ഊരിയിട്ടിട്ടാണ് വന്നത്. ഇപ്പൊ തണ്ടേ ഗ്ലൗ ഒക്കെ എടുത്തിട്ട്. ബ്രോ, ഇറ്റ്സ് സോ കോൾഡ് ബ്രോ. ടുഡേ ഈസ് ലൈക് നോട്ട് ദാറ്റ് മച്ച് കോൾഡ്. ടുമോറോ ഈസ് ഗോയിങ് ടു ബി മോർ കോൾഡ്. ഇറ്റ്സ് ലൈക് മോർണിംഗ്. ഇറ്റ്സ് നോട്ട് ഈവൻ ദാറ്റ് കോൾഡ്, റൈറ്റ്? യാ. ഇഫ് യു ഗോ ടു ദി നോർത്ത്, ഇറ്റ്സ് ഗോയിങ് ടു ബി ലൈക് മൈനസ് 20. യാ. നൗ യു ഹാവ് മേബി മൈനസ് 5. യാ. നോ, ഇറ്റ്സ് നോട്ട് മൈനസ് 5. യാ, ഇറ്റ്സ് മൈനസ് 5. നൗ ഇറ്റ്സ് ലൈക് 2. 2 ഓർ 1? 2. 2 പ്ലസ് 2. പോസിറ്റീവ്. യാ, പോസിറ്റീവ് 2. രണ്ട് ഡിഗ്രിയിൽ തന്നെ നല്ല തണുപ്പുണ്ട്. നാളെ ഇവിടെ സ്നോഫാൾ ആണ്. ആൽമാട്ടി ഇവിടെ സഞ്ചരിച്ച് ഇതാ കണ്ടില്ലേ, ഫുള്ള് സ്നോ ആണ് കേട്ടോ. സ്നോ സ്നോ, തണുപ്പ് തണുപ്പ് കണ്ടില്ലേ. ഇവിടെ തണ്ട്, നമ്മൾ ഏതൊരു ക്യാൻറ്റീൻ വന്നതാണ് കേട്ടോ. ക്യാൻറ്റീൻ ക്യാൻറ്റീൻ ക്യാൻറ്റീനിൽ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. യു ഗോ, യു ഗോ. യാ, ഇവിടെ വൈഫൈ ഒക്കെ ഉണ്ട് കേട്ടോ, കുഴപ്പമില്ല. എൻ്റെ അമ്മ, നല്ല മണമുണ്ട് കേട്ടോ, അടിപൊളി കേട്ടോ. ഇത് റെസ്റ്റോറൻ്റ് ആണ്. ഇവർ ക്യാൻറ്റീൻ എന്നാണോ പറയുന്നത്? ഇവിടെ എന്തോ എന്തോ മെഷീനൊക്കെ ഉണ്ട്. ഇതെനിക്ക് ഒന്ന് റീചാർജ് ചെയ്യുന്ന ഈ സംഭവങ്ങളിലേക്കാണെന്ന് തോന്നുന്നു. ആ, ചൂടുള്ള സാധനം കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ പല സ്ഥലത്തും ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല മണം കേട്ടോ. സോ നൈസ് സ്മെൽ, റൈറ്റ്? നോ, ഇവിടെ ഞാൻ മുമ്പ് ടേസ്റ്റ് ചെയ്തിട്ടുള്ള വിഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഹാ, കാണുന്നതാണ് നമ്മുടെ സംസ എന്ന് പറയുന്ന സാധനം. കംസ സംസ എന്നൊക്കെ പറയും കേട്ടോ. സംസ സമൂസയുടെ വേറൊരു പദമാണ്. അടിപൊളിയാണ് കേട്ടോ. വൺ ഓഫ് മൈ ഫേവറേറ്റ് ഫുഡ് സംസ. ഇൻ സെൻട്രൽ ഏഷ്യയിലെ ഒരു ഫേവറേറ്റ് എൻ്റെ ഫുഡാണ്. പിന്നെ ഇവിടെ കുറെ ഡെസേർട്ടുകൾ, പിന്നെ എന്തൊക്കെയാണ് കേട്ടോ ഇവിടെ, നമ്മൾ കയറി നോക്കട്ടെ എന്തെങ്കിലും എന്താണുള്ളത്. പിന്നെ ചായക്ക് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മളൊരു മധുരമുള്ള ഒരു പാൻകേക്ക് ഉള്ള സാധനം കിട്ടി. സംസ, യു ആർ ടേക്കിംഗ് സംസ? നോ, ഓക്കെ. ഇവിടെ പാവം കേട്ടോ, ഇവിടെ ഉള്ളതെല്ലാം ചിക്കനും പപ്പങ്ങളൊക്കെയാണ്. ഇവിടെ നമ്മുടെ മോമോയ്ക്കാണ് കേട്ടോ. സോറി സോറി കരോള, ഞാൻ വന്നിട്ട് പറയാം, ഞാൻ വന്നിട്ട് പറയുവാണ്. സംസ കഴി, ചിക്കൻ സംസ കഴിക്കുന്നു. ഞാൻ മറന്നു കേട്ടോ, പാവം കഴിക്കൂല ചിക്കനൊന്നും. നമ്മുടെ സമൂസയും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും ആയിട്ട് പോവാണ്. പെണ്ണാണോ വരുവാണോ? യെസ്, ഫൈനലി നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. എന്തൊക്കെ? ജർമ്മാനി, ഹിന്ദ്, ജർമ്മാനി. കുർഷ് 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 കുരി, യു കുർഷ് കുർഷ് കുർ. Mususu, no. Mususu. I think he's saying that we are married. Mususu? Muzuna? What is Muzuna? We are couple? Married, yeah. No. ഹൈക്കുള്ള പൈസ കൊടുക്കുമ്പോൾ ഇവരൊരു ചായയുടെ ടീ ബാഗ് വരും. നമ്മളിവിടെ വന്നിട്ട് ചൂട് വെള്ളം എടുക്കണം, അതാണ് കേട്ടോ. ഞാനപ്പം തന്നെ ബോട്ടിലും ഫുള്ളും നിറച്ചിട്ടുണ്ട്, ചായക്കും നിറച്ചിട്ടുണ്ട്.
Bro, do you want to introduce the food? Yeah, sure. That's why. I mean, this is samsa. This is also your famous food? Kind of, yeah. Okay. It's usually like Uzbek. Uzbek food. But yeah. Ever since, like, consumed every day. Oh, okay. Also, like, one of your. Yeah, one of our. Every day, or one of the food, aanu. This one? With pumpkin, I guess. Oh, pumpkin vechundakiyadaanu ṭo. Layer layer aayittulla endo oru saadhanamaanu. Pumpkin vechundakiyathu. Yeah. And this one? The pancake. Yeah, pancake. Pancake and pancake all the same. What is this? Mashed potatoes. Oh, this is potato smash cheyadaanu ṭo ee kaanunne. What's happening? നമ്മള് അയ്യോ ആ സ്ഥലത്ത് കയറി കിടന്ന് ഉറങ്ങി കേട്ടോ, നല്ല ഉറക്കമായിരുന്നു. ഇവിടെ എന്തോ ചറി പോവും കേട്ടോ. ഇവിടെ മഞ്ഞൊക്കെ ഒഴുകി ദാണ്ടേ വെള്ളം ഒലിക്കുന്നുണ്ട്. ഉച്ചക്ക് ഉച്ച അല്ലല്ലോ, സോറി, 10:30 കേട്ടോ. നല്ല വെയിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ. ഇവിടെ എല്ലാം വെള്ളം ഒലിക്കുവാണ്. ഓ, ഇവിടെ നമുക്ക് ഇന്ന് ഒരു ഭാഗത്ത് ഫുള്ള് മലനിരകൾ കാണാം. മലനിരകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ആൽമാട്ടി എന്ന് പറയുമ്പോൾ നമ്മുടെ കിർഗിസ്ഥാനിൻ്റെ ബോർഡറിൻ്റെയൊക്കെ വലിയ ദൂരമൊന്നുമില്ല. അപ്പോൾ കിർഗിസ്ഥാനിലെ മലനിരകൾ ഇങ്ങനെ കാണാൻ കഴിയും. ഇവിടെ ഉള്ള കണ്ടില്ലേ വേറൊരു ഇത്, ഇവിടെ ആളുകൾ ഇവിടെ കൂസലില്ലാതെ ഇങ്ങനെ നടന്നു പോവാം. ആരും കൊണ്ടുവന്ന് ഇടിക്കുകയൊന്നുമില്ല, അവരൊക്കെ സ്ലോ ചെയ്ത് നിർത്തിയിരിക്കും. അതൊരു പണ്ടത്തെ പോസ്റ്റ് സോവിയറ്റിൻ്റെ ഒരു കൾച്ചറാണ് കേട്ടോ. ഈവൻ ഉസ്ബെക്കിസ്ഥാനിൽ പോലും റോഡ് ക്രോസ് ചെയ്യാണ്ടെങ്കിൽ അവർ നിർത്തി തരും. നല്ല രസമുണ്ടല്ലോ. മഞ്ഞ് പോണ്ടേ. യു സെഡ് യു വാണ്ട് ടു പ്ലേ ഇൻ സ്നോ, റൈറ്റ്? ഡോണ്ട് കിഡ്സ് കിഡ്സ്. Okay, finish. Ah. Brand new one. Ayya. Mani, mani, mani. Ayya, ayya. Bro. She's crazy. Da? അടിപൊളി ആട്ടോ, നല്ല രസമുണ്ട്. നമ്മൾ ആദ്യം തന്നെ വന്നത് ഒരു പാർക്ക് ഏരിയയിലോട്ടാണ് കേട്ടോ. ഈ കാണുന്ന സൈക്കിളാണോ? സൈക്കിളോ ഇത് വെക്കാനുള്ള ഇത് സംഭവമാണെന്ന് തോന്നുന്നു. കണ്ടില്ലേ, ഈ കാണുന്ന ഒരു പാർക്ക് ഏരിയ പോലത്തെയാണ്. ഇതാണ് അതിന്റെ പ്രവേശ കവാടം. ഇവിടെ ഒരു പീരങ്കിയുടെ ഇതുണ്ട്. ദിസ് ഈസ് പാർക്ക് ഓർവ. This looks like a snow. This looks like a snow. This, what is this? അവിടെ നാണ്ട് ഒരു ഓർത്തഡോക്സ് ചർച്ചൊക്കെ ഉണ്ട് കേട്ടോ. നൈസ് കേട്ടോ. എന്റെ മോനെ കുതിരയും കൊണ്ട് പോകുന്നുണ്ടോ? ആ കിർഗിസ്ഥാനെ ഫ്ലാഗ് വെച്ചിട്ട് ഇവിടെ ഹോഴ്സ് റൈഡില് കസാഖിസ്ഥാൻ എന്ന് പറയുന്ന ഭയങ്കര ഫേമസ് ആണ്. ലോകത്ത് ആദ്യമായിട്ട് ഹോഴ്സ് റൈഡിങ് സ്റ്റാർട്ട് ചെയ്ത കസാഖിസ്ഥാനാണെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അതൊന്നും അറിയില്ല എങ്ങനെയാണെന്ന്. അടിപൊളി കേട്ടോ എന്റെ മോനെ, എന്റെ മോനെ അടിപൊളി, എന്റെ മോനെ അടിപൊളി. ബ്രോ, യു നോ ഷീ സിംഗ് മലയാളം സോങ്. മലയാളം സോങ് ഗുഡ് ഗുഡ്. ആ കൊള്ളാലോ. നമ്മുടെ ഓർത്തഡോക്സ് പള്ളിയുടെ അടുത്തോട്ട് വന്നപ്പോ ഇവിടെ ഒരു ചെറിയ ഐസ് സ്കേറ്റിംഗിന്റെ സ്ഥലമാണ് കേട്ടോ. അത് മാത്രമല്ല, ഇതാണ്ട് ഇവിടെ കുതിരയും കുതിര സവാരിയൊക്കെയാണ്. പിന്നെ ഇവിടെ നമുക്ക് തൊപ്പി വാങ്ങാൻ കിട്ടും.
പിന്നെ കുറച്ച് തെരുവ് മാർക്കറ്റൊക്കെയാണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ ഇവിടുത്തെ ദേവാലയം, ഓർത്തഡോക്സ് ദേവാലയമാണ് കേട്ടോ. എന്ത് മനോഹരം അല്ലേ കാണാൻ, അടിപൊളി കേട്ടോ. ഇതാ ഇവിടെ അവിടെ കുറേ പേരൊക്കെ ഐസ് സ്കേറ്റിംഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. അടിപൊളി കളറല്ലോ, അടിപൊളി കേട്ടോ. അതുകൊണ്ട് അവർ ചെയ്ത് കിടക്കുന്ന കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇവള് കരോള അടിപൊളിയായിട്ട് നമ്മുടെ സ്കീയിങ് ഒക്കെ ചെയ്യും കേട്ടോ. എന്തുകൊണ്ട് ഇവിടെ എന്താ, ഇവിടെ എന്തോ, ഇതെന്താ സംഭവം? വാട്ട് ഈസ് ദിസ് ബ്രോ, വാട്ട്സ് ഹാപ്പനിങ് ദിസ്? ഓ, ഇവരെന്തോ വീഡിയോ എടുക്കുവോ, ഇവിടെ എന്തോ ചിത്രീകരിക്കുവാണ് കേട്ടോ ക്യാമറയൊക്കെ വെച്ചിട്ട്. നമ്മൾ നേരെ നടന്നു പോകുന്നത് നമ്മുടെ ചർച്ചിലോട്ടാണ് കേട്ടോ. ഈ കാണുന്നതാണ്, അടുത്തോട്ട് വന്നപ്പം പൊക്കം കുറഞ്ഞു കേട്ടോ, കുള്ളനായിട്ടുണ്ട് കേട്ടോ ചർച്ച്. ദൂരം നിന്ന് കാണാനാണ് നല്ല രസം, നല്ല പൊക്കത്തിൽ ദൂരം നിന്ന് കാണാൻ കഴിയും. ഇത് നമ്മുടെ സെന്റ് പീറ്റേഴ്സ്ബർഗിലെ ആ ഒരു ബിൽഡിംഗ് ഇല്ലേ, അതുപോലെ അതിന്റെ ഒരു മുഖച്ചായ ഉണ്ട് കേട്ടോ. അടിപൊളി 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 ഇതാണ്ടേ, നല്ല രസമാണ് കേട്ടോ ഈ സ്ഥലം. നിങ്ങൾ തലേന്ന് ഊരണം, പെണ്ണുങ്ങൾ തല മറയ്ക്കണം കേട്ടോ. ഗുഡ്, നൈസ് നൈസ്. അതുകൊണ്ട് ഇവിടെ കുറേ പേര് മെഴുകുതിരിയൊക്കെ വെച്ച് കത്തിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ ജീസസിൻ്റെ ഒരു ഇതാണ് കേട്ടോ. അടിപൊളി ചർച്ച കേട്ടോ, നല്ല രസമുണ്ട്. ഞാൻ ഉള്ളിലോട്ട് കയറട്ടെ. നല്ല ചുമർ ചിത്രങ്ങളൊക്കെയാണ് കേട്ടോ ഈ ഭാഗത്തെല്ലാം. എൻ്റെ മോനെ, ഒരു രക്ഷയില്ലാത്തൊരു പള്ളി. ചൈനയിലോട്ട് ഇവർക്ക് കസാക്കിസ്ഥാനിലെ വിസ ഇല്ലാതെ പോവാം, അതുപോലെ തന്നെ അവർക്കും പോവാം. പ്ലീസ്, വാട്ട്സ് യുവർ പ്രോബ്ലം? അതാണ് എൻ്റെ അത് വാങ്ങും കേട്ടോ. ഈ കാണുന്നത് ഒരു റഷ്യൻ ഓർത്തഡോക്സ് ചർച്ച് ആയിരുന്നു കേട്ടോ, നമ്മുടെ പുറകിൽ കാണുന്നത്. നമ്മൾ ഇനി നടന്ന് വേർ ആർ വി ഗോയിങ് ബ്രോ നൗ? സംവെയർ. നമ്മള് സംവെയറിലോട്ട് പോവാണ്, എവിടെയാണെന്ന് അറിയില്ല കേട്ടോ. അപ്പൊ സംവേറിൽ പോകുമ്പോ ഇങ്ങനെ കാണുമ്പോ പിടിച്ച് തള്ളിയിരണം. അടുത്ത് നമ്മള് പാർക്കിലോട്ടാണ് വന്നത്, അവളുടെ തവളച്ചാട്ടം കാണാൻ വേണ്ടി വന്നതാണ്. കേട്ടില്ലേ? Wow, who are you? Are you gymnasticist? Wow. Come on. Bro. She's... Who is she? Allah, ഇന്ന് വീഴാതെ ഇരുന്നാൽ മതി കേട്ടോ. You are not Austrian. Wow. The next... Okay. yeah bro. Yeah. It looks so easy. ഇവള് ആരാന്ന് കേട്ടോ, ഇവള് ജിംനാസ്റ്റിക്. ഞാൻ രണ്ടു മൂന്നെണ്ണം ചെയ്തു മറിഞ്ഞ് ഇവിടെ കിടക്കുവാണ് കേട്ടോ വയ്യ. Yeah. Big time cheating. Let's go, Maheen. I'm coming back. What's happening, huh? Should I help you? What's stuck, huh? Oh, what is stuck? Something stuck? You're gonna stay here? This is gonna be your trip? Hey. In Kazakhstan? Yeah. What's happening? Allah. Oh. Yeah, this is my. Sounds like a looks like a very fan. Appo pin ivadathe idu kando surya namaskaram cheyyunnana kando kasaki surya namaskaram ana kando. It's nice. I mean, you have it just like this.
കഥകളി എന്റെ അമ്മോ രണ്ട് കറക്കം. യു ആർ നോട്ട് ഫീലിംഗ് ഹെഡ്? ഞാൻ രണ്ട് കറക്കം ഇറങ്ങിയപ്പോ തന്നെ തല ഇറങ്ങണേ. സ്പിൻ സ്പിൻ ഫാസ്റ്റ് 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 ഫാസ്റ്റ്. അപ്പൊ പിന്നെ മതിയായ കേട്ടോ. ആ വെരി ഗോയിങ് ഹിയർ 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 വെരി ഗോയിങ് വെരി ഗോയിങ് ക്ലൈനിനോസ്. നമ്മള് കണ്ടില്ലേ, ഇപ്പൊ ഇതാണ്ട് യൂറോപ്പിൽ വന്ന ഒരു ഫീലാണ് കേട്ടോ. സെൻട്രൽ ഏഷ്യയിലുള്ള പല രാജ്യങ്ങളും, അതായത് സ്ഥാനെന്നുള്ള ഒറ്റ കാരണത്താല് പല ആളുകളും വിചാരിക്കുന്നത് ഭൂകമ്പവും ഭീകരാക്രമണവും നടക്കുന്ന സ്ഥലമാണ് ഈ കസാഖിസ്ഥാൻ ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറയുന്നത്. പക്ഷെ അല്ല, നല്ല മനോഹരമായിട്ടുള്ള വൃത്തിയുള്ള വികസിതമായിട്ടുള്ള എന്താ പറയാ കാഴ്ചകളൊക്കെ കാണാൻ നല്ല പറ്റിയ ഒരു നല്ലൊരു കൾച്ചറൊക്കെ ഉള്ള സ്ഥലങ്ങളാണ് കേട്ടോ ഈ സ്ഥാനുള്ള രാജ്യങ്ങൾ. അതിൽ അഫ്ഗാനിസ്ഥാൻ മാത്രമാണ് ഇങ്ങനെ ബോംബ് ഇതൊക്കെ ആയിട്ട് പൊട്ടിക്കിടക്കുന്നത്. പിന്നെ പാകിസ്ഥാൻ ഇവിടുത്തെ കണ്ടില്ലേ, നമ്മുടെ ഫുട്പാത്ത് ക്രോസിങ്, സീബ്ര ക്രോസിങ് എല്ലാം അടിപൊളിയാണ് കേട്ടോ. പിന്നെ സൈക്കിള് പോകാനായിട്ട് പ്രത്യേകം വഴിയുണ്ട് കണ്ടില്ലേ. അവിടെ നമുക്ക് സ്വിച്ച് പ്രസ് ചെയ്തിട്ട് ഇതാണ്ട് ഈ സ്വിച്ചിൽ നമുക്ക് പ്രസ് ചെയ്തിട്ടിരിക്കാം. അങ്ങനെയാണ് കേട്ടോ. പിന്നെ പല ആളുകളും വണ്ടി നടത്തി തരും കണ്ടില്ലേ. എന്ത് മനോഹരമായിട്ടുള്ള എന്താ പറയുക ഒരു രാജ്യം ഇതാ കണ്ടില്ലേ. പുള്ളിക്കാരൻ എനിക്ക് നടത്തി തരുന്നതാണ് കേട്ടോ ഈ കാറ്. അവിടെ ഒരു ക്രിസ്മസിന്റെ, പണ്ടത്തെ ആ ക്രിസ്മസിന്റെ ഇപ്പോഴും അവിടെ നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയുക. ക്രിസ്മസ് പരിപാടിയുടെ വെച്ച ഏതോ ഒരു സംഭവമാണ് കേട്ടോ. സ്ട്രീറ്റ് എല്ലാം കാണാൻ നല്ല രസമാണ്. ഇതെല്ലാം ഇവിടുത്തെ എന്താ പറയാ ഫാസ്റ്റ് ഫുഡ് ചെയിൻ ഷോപ്പുകളാണ്. ചിക്കൻ റിപ്പബ്ലിക്, ചിക്കൻ റിപ്പബ്ലിക്, ചിക്കൻ റിപ്പബ്ലിക്, വേർ ഇസ് ബീഫ് റിപ്പബ്ലിക്. നമ്മൾ നേരെ വന്നിരിക്കുന്നത് അതാണ്ട് ഇവിടെ സിം എടുക്കാനായിട്ടുള്ള ഒരു കടയിലാണ് കേട്ടോ. പാസ്പോർട്ട് എടുത്തിട്ട് ഈ സിമ്മാണ് കേട്ടോ എടുക്കുന്നത്, അല്ലാതെ ഫിസിക്കൽ സിം എടുക്കുന്നില്ല. ഇവിടെ അതാണ്ട് 35 GB ഒരു മാസത്തേക്ക് 310 മിനിറ്റ് കോളും വരും. 35 GB അതിനുള്ള റേറ്റ് എന്ന് പറയുമ്പം 5,590 ഇതാണ് കേട്ടോ. അതായത് 10,100 രൂപയുടെ അകത്ത് വരുമെന്ന് തോന്നുന്നു കേട്ടോ ഈ ഒരു ഇത്രയും 35 GB. Why make such a dirty city? I was completely surprised. Delhi. ഡൽഹിയെ കുറിച്ച് ഒരു പുള്ളിക്കാരൻ എന്നെ പറയുകയാണ് കേട്ടോ, ഞാൻ ഇവിടെ പൈസ യൂറോ ചേഞ്ച് ചെയ്യാൻ വേണ്ടി വന്നതാണ്. പുള്ളിക്കാരൻ കേരളത്തിൽ വന്ന കേരളം ഇഷ്ടപ്പെടും, ഡൽഹി വന്നിട്ടാണ് ഇന്ത്യയെ കുറിച്ച് മനസ്സിലാകുന്ന. അങ്ങനെ നമ്മുടെ 24,075 രൂപയാണ് നമ്മൾ 50 യൂറോന് മാറ്റിയത്. യെസ്, കസാഖിസ്ഥാന്റെ ഫ്ളാഗ് ഉണ്ടല്ലോ, കൊള്ളാലോ. ഇതാണ് കേട്ടോ ഇതിന്റെ പറയുന്ന പേര് ടങ്കി എന്നാണ് കേട്ടോ. കസാഖിസ്ഥാൻ, വാട്സ് എ കറൻസി നെയിം? ടാങ്ക്, ഐ തിങ്ക് ടാങ്ക് എന്നൊക്കെയാണ്. നമ്മൾ നടന്ന് നടന്ന് ഇനി ഭക്ഷണശാല കണ്ടുപിടിച്ച് പോകാൻ വേണ്ടി പോവാണ്. കണ്ടില്ലേ, ഇവിടെ ഉള്ള എല്ലാം എഴുത്തുകളെല്ലാം തന്നെ ഇവരുടെ കസാക്കി ലാംഗ്വേജിലാണ് കേട്ടോ എഴുതി വെച്ചിരിക്കുന്നത്. ഈ കാണുന്ന എല്ലാം സൂപ്പർ മാർക്കറ്റൊക്കെയാണ്, 24 മണിക്കൂറും ഓപ്പൺ ആയിട്ടുള്ള സൂപ്പർ മാർക്കറ്റാണ്. യാ, നമുക്ക് സൂപ്പർ മാർക്കറ്റിൻ്റെ അത് കയറി നോക്കാം, എന്തുണ്ടെന്ന് നോക്കാം. കണ്ടില്ലേ, നല്ല അടിപൊളി കേട്ടോ. ഒരു ചെറിയൊരു യൂറോപ്യൻ നഗരം പോലെയാണ്. ഉള്ളിലോട്ട് വരട്ടെ. യെസ്, ഓക്കെ. ഇവിടെ പഴവർഗ്ഗങ്ങളും അത്യാവശ്യം നല്ല പച്ചക്കറികളൊക്കെ കിട്ടും കേട്ടോ. നല്ല രസമുള്ള മുളക് കണ്ടില്ലേ, എന്ത് രസമുള്ള മുളക. ആപ്പിളിന്റെ പ്രൈസ് നോക്കട്ടെ. ആപ്പിൾ ഞാൻ പുറത്തൊരു ചേച്ചിയുടെ അടുത്ത് വെച്ചപ്പം ഇനി എത്ര, 100 to 64. വാട്ട് ഈസ് ദിസ് ബ്രോ? 100 to 64. വാട്ട് ഈസ് ദിസ്? ഫോർ 100 ഗ്രാം. ഓ, 64. സിക്സ് ഫോർട്ടി, 1 കിലോ. ഇവിടെ ഉള്ള എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനത്തിൽ ഒന്നാണ് തേങ്ങ. പപ്പായ കണ്ടില്ലേ, പപ്പായ അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ള സംഭവമാണ്. ഇത് തന്നെ നല്ല വില ഉണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല, ഈ ആപ്പിളിന് തന്നെ 1000 ആണ്. 1000 എന്ന് പറയുമ്പം 10,000 എന്ന് പറയുമ്പം 200 രൂപ അടുപ്പിച്ച് വരും കേട്ടോ. 1 കിലോയ്ക്ക് 3,000 രൂപ അടുപ്പിച്ച് വരുന്നുണ്ട്. ഫ്രൂട്ട്സിന് അത്യാവശ്യം വില ഉണ്ട്, കസാഖിസ്ഥാൻ അത്യാവശ്യം വില ഉള്ള ഒരു രാജ്യമാണ്. നല്ല അടിപൊളി രസമുള്ള മീനൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ. നല്ല രസമുള്ള മീനൊക്കെ ഇവിടെ കാണാം. ഓക്കെ, ഐ അണ്ടർസ്റ്റാൻഡ്. ഇവിടുത്തുള്ള ഇതുപോലുള്ള പബ്ലിക് ട്രാൻസ്പോർട്ട് ബസ്സുകളെല്ലാം കണ്ടില്ലേ, വൈദ്യുതി വഴിയാണ് കേട്ടോ അതാണ്ട് ഓടുന്നത്. കണ്ടോ, വൈദ്യുതി കൂടെയാണ് ഇതെല്ലാം പ്രവർത്തിക്കുന്നത്. നല്ല അടിപൊളി കാണാൻ നല്ല രസമുള്ള വൃത്തിയും ഇതൊക്കെ ഉള്ള ബസ് കേട്ടോ. പിന്നെ അങ്ങ് ദൂരമായിട്ട് നമുക്കിപ്പോൾ പോയ ബസ് അല്ലാത്ത ബസ്സാണ്, ഇലക്ട്രിസിറ്റി അല്ലാത്ത ബസ്സാണ്. പലയിടത്തും മഞ്ഞ് മൂടി കിടക്കുവാണ്. ഇന്ന് സ്നോഫാൾ ഇല്ല, ഇനി നാളെയാണ് കേട്ടോ സ്നോഫാള്.
നമ്മള് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു, എന്തോ സാധനം കടിച്ചോണ്ടിരിക്കണം കേട്ടോ. വാട്സ് ദാറ്റ്? വാട്ട് ഈസ് ദ ഫ്രൂട്ട്സ്? അതിന്റെ പേരെന്താണ് കേട്ടോ? വാട്സ് നെയിം? സബർ ജെല്ലി. പേർ? പിർനെ. നമ്മൾ ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതും വീണ്ടും കാന്റീന തന്നെയാണ്. ഇത് 24/7 ഉള്ള ഒരു ഇതാണ്. അതിന്റെ ഫ്രാഞ്ചൈസി വേറൊരു സ്ഥലത്തുണ്ട് കേട്ടോ. അവിടെയാണ് നമ്മൾ കഴിക്കാൻ വേണ്ടി വന്നത്. അത്യാവശ്യം എക്സ്പെൻസീവ് ആണ്, പിന്നെ കുഴപ്പമില്ല. ഇതാണ് ആകെയുള്ള ഒരു ആശ്വാസം. ഇതാ യാ, ഇവിടെ കിടന്ന് ഉറങ്ങാം കേട്ടോ. നേരത്തെ നമ്മൾ വന്നിട്ട് ഇവിടെ കിടന്ന് ഉറങ്ങിയായിരുന്നു നല്ലപോലെ. ഇവിടെ വീണ്ടും നമുക്ക് ബഫേ സിസ്റ്റം ആണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിച്ചിട്ട് പോവാം. ഇതൊക്കെ ഉണ്ട് തന്നെ നോക്കട്ടെ. ഇവിടെ കുറെ ജ്യൂസ് ഐറ്റം, പിന്നെ കുറെ മീറ്റ് ഐറ്റം ഒക്കെ ആയതുകൊണ്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത് ബ്രെഡ് സംഭവങ്ങൾ. നമ്മുടെ ഭക്ഷണം വന്നിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെയാണ് കേട്ടോ. ഈ നമ്മുടെ എന്താ പറയാ, ഉരുളക്കിഴങ്ങ് വെച്ചുള്ളത്, പിന്നെ അത് ഫ്രൈഡ് പൊട്ടാറ്റോ. ഇത് വാട്ട് ഇസ്, ദിസ് ഇസ് ബോഷ്. ബോഷ് എന്താ സാധനം കേട്ടോ. പിന്നെ ഇത് നമ്മുടെ മോമ പോലത്തെ സെയിം സാധനമാണ്. നമ്മൾ അവിടെ നിന്ന് മൈദീൻ പോകാനാണ്. ഇത് ഏതാ, വിച്ച് അപ്ലിക്കേഷൻ ഈസ് ദിസ് ബ്രോ? ഒനായി. ഒനായി, ദിസ് ഇസ് എ ബാങ്കിങ് ആൻഡ് എവരിതിങ്. ദിസ് ഇസ് യുവർ ലൈഫ് നോ? നോ നോ നോ, ഇറ്റ്സ് നോട്ട്. ദിസ് ഈസ് ഓൺലി ഫോർ മാപ്പ്? No, no. Oh, this is for banking, everything. No, no, no. Oh, this is for bus. It's for bus, yeah. Oh, bus in the application, I know. Onai no rain. This is all I am getting. The bus is paid. We are now in Manai, Maidi now. This is the name of the year. Where are we going now? Madel. മിതേ. മിതേ എന്നാണ്, MEDAU അങ്ങനെ എന്താണ് കേട്ടോ. മിതോയിലോട്ടാണ് പോകുന്നത്. 12-ാമത്തെ ബസ്. നമ്മളിപ്പോ ഇവിടെ എവിടെയാണ് കേട്ടോ നിൽക്കുന്നത്, ഇങ്ങനെ പോവുകയാണ് കേട്ടോ. ഇത് കച്ചയാശം ദൂരമുണ്ട്. ഇവിടുത്തെ ഒരു മാപ്പാണ് കേട്ടോ. നമ്മൾ ഇത് കഴിഞ്ഞിട്ട് പോകുന്ന പുള്ളിയുടെ വീട് ഈ റൂട്ടാണ്. ഫ്രീക്വന്റ് ബസ്സാണ് കേട്ടോ. എവിടെയെങ്കിലും കയറി സീറ്റ് പിടിച്ചിരിക്കട്ടെ. സീറ്റൊക്കെ പരിമിതിയാണ് കേട്ടോ. ഇതെന്താ ഒന്ന് തുറക്കാത്തെ? ഓ, ഇത് കുത്തണം കേട്ടോ. ഇത് കുത്തിയിട്ടാണ് നമുക്ക് കയറേണ്ടത്. ഇതാണ് കേട്ടോ ഒനോയി. ഒനോയി കാർഡാണ് ഇവര് ഉപയോഗിക്കുന്നത്. നമ്മൾ ടിക്കറ്റ് എടുത്തു ഒരു ഇത്രയും ദൂരത്തിന് വരുന്നത്. ഇതാണ് കേട്ടോ. ആ, ദർ വിൽ ബി ഡിസ്കൗണ്ട്. ഓ, അതിൽ ഡിസ്കൗണ്ട് ഉള്ള കാർഡാണ് ഇത്. നമുക്കൊരു പേപ്പറാണ് കേട്ടോ, വെറുതെ തന്നെ കണ്ടില്ലേ. ഇത് നമുക്ക് സെയിം തന്നെ അടുത്ത കാർഡ് ഞാൻ ഉപയോഗിക്കാമല്ലോ. ആ ബസ്സിൽ കിടന്ന് ഉറങ്ങിയത് മാത്രമേ ഓർമ്മയുള്ളൂ. എത്തിയിരിക്കുന്നത്. ഓ, അമേസിംഗ്. അടിപൊളി അടിപൊളി അല്ലേ? അടിപൊളി അടിപൊളി സ്ഥലത്താണ് കേട്ടോ വന്നത്. അവൻ വീട്ടിൽ എടുക്കുന്നോണ്ട് ക്യൂ അന്തം പിഴുങ്ങി കുന്തം പിഴുങ്ങി. ഹലോ ഹലോ, അതുകൊണ്ടല്ലേ എന്ത് രസം. ഇത് സ്കീ ചെയ്യുന്ന സ്ഥലം. യാ, ഇത് ഇതാണ്ട് സ്കീ ചെയ്യുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇവരുടെ സ്കീ കേന്ദ്രമാണ് ഇവിടെ. നമുക്ക് ആകാശത്തൂടെ മറ്റേ ഇതൊക്കെ പോകുന്ന കാണാം. കണ്ടില്ലേ, ഇതാ ഇതെല്ലാം സ്കീയിങ്ങിന്റെ സംഭവമാണ് കേട്ടോ. പല ആളുകളും ഇവിടെ സ്കീയിങ്ങിന് വേണ്ടി വരുന്ന ഒരു പ്രദേശം കൂടിയാണ് ഇവിടെ. ഇതാണ്ടേ ഇവിടെ ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ വേണ്ടി ഇവിടുത്തെ ലോക്കൽ ഡ്രസ്സൊക്കെ ഇട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. ബ്യൂട്ടിഫുൾ. റഹ്മത്ത് റഹ്മത്ത്, ലേറ്റർ ലേറ്റർ, റഹ്മത്ത് റഹ്മത്ത്. നമ്മൾ അവിടെ അതുകൊണ്ടേ അവിടെയുണ്ടല്ലോ. അവിടെ എന്താ, ചെന്നൈ ആണോ? ഓ, ചെന്നൈയുടെ ഡ്രസ്സ് മാത്രമാണ് കേട്ടോ അവിടെ ഉള്ള. ചെന്നൈ അല്ല, നമുക്ക് ഉള്ളിലോട്ട് വരണ്ടേ. കേരള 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 ഇന്ത്യ ഇന്ത്യ ഹിന്ദുസ്ഥാൻ ഹിന്ദുസ്ഥാൻ ആശ്രയ ആശ്രയ യു യു ആശ്രയ ആശ്രയ ആശ്രയ. ഇവിടെ ഫുള്ള് താണ്ടേ ഇതായി കിടക്കുവാണ് കേട്ടോ. അതാണ്ട് ഇവര് കണ്ടില്ലേ കവറിൽ കൊണ്ടുപോകുന്ന സാധനം കണ്ടാ. ഇത് മറ്റേ സ്കീ ചെയ്യാനുള്ള സാധനമാണ് കേട്ടോ, കവറിൽ ഇവര് കൊണ്ടുപോകുന്നത്. കരോള എല്ലാം പ്രിപ്പയർ ചെയ്താണ് വന്നത്. ഇതാണ്ടേ ഐസിന് ഉപയോഗിക്കാൻ വേണ്ടിയുള്ള ഇതെല്ലാം റെഡി ആയിക്കൊണ്ടാണ് കേട്ടോ വന്നത്. ഞാൻ തൊട്ട അപ്പം ചറി പോവും. ഇതാ അത് ഐസിന് ഉപയോഗിക്കുന്ന ഇതും കൂടിയാണ് കേട്ടോ. അടിപൊളി കേട്ടോ. എൻ്റെ അമ്മ നല്ല തണുപ്പ് കണ്ടില്ലേ. ആ പട്ടിയെ കാണാൻ എന്തൊരു രസമാണ് കേട്ടോ. കോമഡി കേട്ടോ, പട്ടിയെ കാണാൻ കോമഡി കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ സ്കീയിങ്ങിൻ്റെ ഒരു സ്റ്റേഡിയം പോലത്തെ സംഭവമാണ് കേട്ടോ. നമ്മൾ അവിടെ നിന്നാണ് തടന്നു പോകുന്നത്. ഇതാ വൈകിട്ട് 5 തൊട്ട് സ്കീയിങ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതിനു വേണ്ടിയുള്ള പ്രിപ്പറേഷനാണ് കേട്ടോ അവിടെ നടക്കുന്നത്. അടിപൊളി കേട്ടോ. കരോള ഓൾറെഡി എക്സൈറ്റഡ് ആണ്. കരോളക്ക് സ്കീയിങ്ങും അറിയാം, എല്ലാം അറിയാം കേട്ടോ.
Are you so excited? Are you excited? Huh? You are excited? ഇവിടെ കുഞ്ഞുങ്ങളൊക്കെ പലതരം മനുവിൻ്റെ വിനോദങ്ങളിലൊക്കെ ഏർപ്പെടുന്ന കാഴ്ചകളൊക്കെ ആണ് കേട്ടോ. ചെല്ലാൻ വേണ്ടി പോണു. ഏറ്റവും അടിപൊളി കേട്ടോ. എൻ്റെ അമ്മ ഇനി നമുക്കിതോണ്ടേ വീണ്ടും കയറാനുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ഒരു അതിമനോഹരമായിട്ടുള്ള ഒരു വ്യൂ ആണ് കേട്ടോ. ശബരിമല കയറിയതുകൊണ്ട് കേട്ടോ. അയ്യോ ശബരിമല ഞാൻ കയറിയിട്ടില്ല. അയ്യോ എത്ര സ്റ്റെപ്പ് ഏകദേശം നമ്മളിപ്പോൾ കാണുമ്പോൾ ഒന്നും തോന്നില്ല, ബട്ട് കുറേ സ്റ്റെപ്പുണ്ട് കേട്ടോ. വിചാരിക്കുന്ന പോലെയല്ല. നമ്മൾ വീണ്ടും അടുത്ത ടോപ്പിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ താണ്ട കേബിൾ കാർ പോകുന്ന കണ്ടില്ലേ, കേബിൾ കാർ പോകുന്നത് താണ്ട അങ്ങാണ് കേട്ടോ. ആ മലയും താണ്ടി പോവാണ്. അത് കാണാൻ വേണ്ടി താണ്ട ഇവിടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ 100 തഹറ ഇടണം. 100 പേരുടെ കസാക്കിസ്ഥാനി ടെഹറ ഇടുമ്പോൾ ഇത് ഓപ്പൺ ആവും, നമുക്ക് കാണാൻ കഴിയും കേട്ടോ. കണ്ടില്ലേ, ഇതാണ് കേട്ടോ കൊള്ളാം സാധനം കേട്ടോ. ഇതാണ് നമ്മുടെ ടോപ്പ് ഭാഗത്തായിട്ട് വരുന്നത്. കുറേ കേബിൾ കാർ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അത്യാവശ്യം നല്ല ആളുകളുണ്ട് കേട്ടോ ഇവിടെ എല്ലാം. ഓ നമ്മൾ ഒരുപാട് ദൂരമാണ് നടന്ന് ഇങ്ങോട്ട് വന്നത്. കരോളതുകൊണ്ടേ അവിടെ ഇരിക്കുവാണ് കേട്ടോ. ജാക്കറ്റൊക്കെ ഊരിയിട്ടിരിക്കുവാണ്. ഇവിടെ വന്നപ്പം തന്നെ ചൂടെടുക്കുന്നുണ്ട്. വി ആർ ടു പേ 100 ടെഹറെ ദാറ്റ് വൺ. അച്ചാർക്ക് ഇറങ്ങി ഇറങ്ങി പോകുന്നുണ്ടോ? പോ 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 പെട്ടെന്ന് പോ, സ്പീഡിന് പോ, സ്പീഡിന് പോ. കൊള്ളാം കേട്ടോ, നല്ല രസമാണ് കേട്ടോ. എന്റെ അമ്മ നല്ല രസമുണ്ട് കേട്ടോ. അത്രയും ദൂരം പോയി. ഇതാ അവിടെ കണ്ടില്ലേ, അവിടെ പാട്ടും അവിടെ മറ്റേ ഇത് നടക്കുവാണ് കേട്ടോ. ഇത് സ്ലൈഡിങ് ഇതാണ്ടേ. ഇവിടെ ഒരാൾ ചാക്കും കൊണ്ട് പോവാണ് കേട്ടോ. അടുത്ത ചാക്ക് വിട്ടാണ് പോകണം കേട്ടോ. ഇതാണ്ടേ ഒരാൾ പോവാൻ വേണ്ടി പോവാണ്. ഇതാണ്ടേ അവിടെ ഐസ് സ്കേറ്റിംഗ് നടക്കുവാണ് കേട്ടോ. എന്റെ അപ്പോ എന്റെ അപ്പോ എന്റെ അപ്പോ Where are we going? Down. നമ്മളും പോവാണ്. കാരണം ഇവിടെ സ്കീൻ്റെ പാൻ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതെനിക്ക് അവള് അവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നാണ് ഓസ്റ്റ് ചെയ്യുന്നത്. വെയിറ്റ് എൻ്റെ അമ്മ താഴെ കുഴിയിൽ പോയി കിടക്കണോ? ഓക്കെ ഷുഡ് ഐ ടൈ ദിസ്? ഓക്കെ ഓക്കെ I didn't know, you know. Did something rip? I thought it's really dangerous, you know. It's going so far. Wasn't dangerous. Bro. Endamo. Endamo. Are you sure? No need. Don't rip me? No. It's dangerous? Yes. She's small one, but you are bigger. Especially with glasses. You come there near the trees. ഇവള് തിരിച്ചു കയറി വരാണ്. വേറെ പണിയൊന്നുമില്ലേ? വാ യു ആർ സൂപ്പർ കിഡ്. ഗോ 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 ഗോ. നോ യു കം.
ഇല്ല. We will die together, okay? I don't know. There is tree. Stay with my head first, okay? That was good. What about tree? Nothing. We can hug a tree, okay? No. Let's hug a tree. Wait, one minute. Okay, I'll come alone. Yeah, I'll come alone. Seriously. Wait. Because you know, you stay. You. I didn't know, you know. What's that guy? Come on. ഫൈനലി ഇത് പേടിയില്ലാതെ അടിപൊളിയായിട്ട് ചെയ്തു. യെസ്, ഹൂറേ. നമ്മൾ താഴോട്ട് വന്നപ്പോഴും മാനത്തിന്റെ കളറൊക്കെ ഏതാണ്ട് ചുമന്ന് കലർന്ന വേറൊരു നിറമായി കഴുങ്ങി. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ സ്റ്റേഡിയം. ഇവിടെ ഒരു ചെറിയൊരു ടൂറിസ്റ്റ് കഫേയൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ബസ് സ്റ്റോപ്പൊക്കെ അവിടെയാണ് കേട്ടോ. ഈ കാണുന്നതാണ് സ്ഥലം, കണ്ടില്ലേ? MEDEU. ഇവിടെ വരുന്ന എല്ലാ ആൾക്കാരും പറഞ്ഞു കേട്ടോ, നല്ലൊരു സ്ഥലമാണ്. നമ്മുടെ തിരിച്ച് സിറ്റിയിലോട്ട് പോകാനുള്ള ബസ് ഇതാണ്ട് ഇവിടെ വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ ഇവിടെ 100 കണക്കിന് ആളുകൾ ഇവിടെ കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. വാ. അയ്യോ, നമ്മുടെ ലോക്കൽ ട്രെയിൻ വന്ന അവസ്ഥയാണ് കേട്ടോ. ഫുള്ള് തിക്കും തിരക്കാണ് കേട്ടോ. ഹാള് എൻ്റെ അമ്മ. നമ്മൾ തിരിച്ച് അവിടെ നിന്ന് സിറ്റിയിലോട്ട് വന്നപ്പോ നമ്മള് ബസ്സിൽ ടിക്കറ്റ് എടുക്കാതെയാണ് കേട്ടോ വന്നത്. ബിക്കോസ് ഓഫ് കരോള. We didn't take the ticket. ടിക്കറ്റ് എടുത്തില്ല. ഞാൻ പേടിച്ച് പേടിച്ചിരുന്നു. കണ്ടക്ടർ ചോദിച്ചു. അപ്പൊ അങ്ങോട്ട് പോയപ്പോ ഉണ്ടായിരുന്ന ടിക്കറ്റ് ഉണ്ടല്ലോ, അത് കാണിച്ചു കൊടുത്തു കേട്ടോ. അടിപൊളി മാൾ കേട്ടോ, അത്യാവശ്യം നല്ല അടിപൊളി മാൾ. ബ്രോ, യു സേ അടിപൊളി. അടിപൊളി അടിപൊളി കിണ്ണം കാച്ചിയ മാള്. കരോള, സോറി, ഞാന് അയ്യോ പേര് മാറിപ്പോകുന്നു കേട്ടോ. കരോള എക്കാന്ന് വിളിക്കുന്നു, എക്കെ കരോള എന്ന് വിളിക്കുന്നു. കിണ്ണം കാച്ചിയ മാൾ, അടിപൊളി കിണ്ണം കാച്ചിയ മാൾ. കേട്ടോ, വിഷമായി, അതുകൊണ്ട് സംസാരിക്കുന്നില്ല. ഹലോ. കണ്ടില്ലേ, നല്ല രസമുള്ള, നല്ല അറേഞ്ച്ഡ് ആയിട്ടുള്ള, വെൽ ഓർഗനൈസ്ഡ് മാൾ കേട്ടോ. നമ്മളെന്തെങ്കിലും സ്നാക്സ് വല്ലതും കിട്ടാൻ കഴിക്കാൻ വേണ്ടി അതിനുവേണ്ടിയാണ് കേട്ടോ ഇങ്ങോട്ട് വന്നത്. നമ്മൾ ആൽമാട്ടിയിൽ ഇരുന്ന് ഇവിടുത്തെ ഇവരുടെ മെട്രോ സബ്വേ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. താഴോട്ട് ഇറങ്ങിയിട്ട് സബ്വേ എങ്ങനെയാണെന്ന് നോക്കാം. ഇതാണ് കേട്ടോ നമ്മുടെ സബ്വേയുടെ അടിഭാഗം. നമ്മൾ ട്രെയിനിൻ്റെ ഭാഗത്തോട്ട് നമ്മൾ കയറി പോവാണ്. അവിടെ സെക്യൂരിറ്റി ചെക്കപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. സെക്യൂരിറ്റി ചെക്കിനാണല്ലോ ഈ കാണുന്നത്. ഇതിൽ ഫേസ് പേ സിസ്റ്റം ഉണ്ട്. നമുക്ക് കാർഡും വെച്ച് നമുക്ക് ടാപ്പ് ചെയ്താൽ മാത്രം മതി കേട്ടോ. വിസ കാർഡ് ഏതായാലും നമ്മൾ ഫുള്ളിലോട്ട് പോകട്ടെ. വീണ്ടും താഴോട്ട് പോകണം കേട്ടോ. മെട്രോ ഒറ്റ ലൈൻ മാത്രമേ നമുക്കിവിടെ മെട്രോ ഉള്ളൂ. എൻ
എന്റെ അമ്മ ഇവിടത്തെ ഇതിനെയൊന്നും വിശ്വസിക്കാൻ പറ്റൂല. ഒറ്റടിക്ക് സഡൻ ആയിട്ട് ഒന്ന് നിർത്തി കേട്ടോ. ഇത് കണ്ടില്ലേ, എന്ത് ഇറക്കുമെന്ന് കണ്ടില്ല. ആരെങ്കിലും വന്ന് ഇങ്ങനെ മറിഞ്ഞടിച്ച് വീഴും. നമ്മുടെ മെട്രോയുടെ അടിയിലോട്ട് വന്നിട്ടുണ്ട് എൻ്റെ അമ്മ. ഇത് ഇവിടെ എത്താനായിട്ട് നമ്മൾ വിചാരിക്കുന്ന പാടൊന്നുമല്ല. ഇതാണ് കേട്ടോ നമ്മുടെ രണ്ട് ലൈന് കണ്ടില്ലേ. ഇവിടെ നമുക്ക് ഇരിക്കാനും പിന്നെ ഈ കാണുന്ന ഭാഗത്താണ് കേട്ടോ നമ്മുടെ മെട്രോ വരുന്നത്. ഇതാ ഫുൾ ഏതൊരു ഉഗാണ്ടയിലാണ് കേട്ടോ, ഏതോ ഒരു അറ്റത്ത് മൂലത്തിലാണ്. ഇതോ അടിപൊളി സൂപ്പറായിട്ടുള്ള മെട്രോ വന്നിട്ടുണ്ട്. അപ്പം അധികം തിരക്കൊന്നുമില്ല കേട്ടോ, അധികം തിരക്കൊന്നുമില്ലാത്ത മെട്രോ തന്നെയാണ്. നമ്മൾ രാത്രിയായി ഇതാ റോഡിൻ്റെ നടുക്ക് വന്നിരിക്കുവാണ്. വി ആർ ഗോയിങ് ടു ഇസക്. നമ്മൾ പുള്ളിക്കാരൻ്റെ വീട്ടിൽ പോവാണ് കേട്ടോ. ഇവിടെ കണ്ടില്ലേ രണ്ട് പെൺകുട്ടികൾ നിൽക്കുന്നുണ്ടോ, അവർ കണ്ടില്ലേ ഓരോ വണ്ടികളിൽ ഇപ്പം ലിഫ്റ്റ് അടിച്ചിട്ട് ഇസക് ഇസക് എന്ന് ചോദിക്കും. എന്നിട്ട് തന്നെ അവർ നിർത്തുമ്പോൾ ചോദിക്കും കേട്ടോ, കണ്ടോ ഓ അവർ ഇസക്കാണ് കേട്ടോ പോകുന്നത്. എന്നിട്ട് പൈസ എടുക്കും കേട്ടോ, അങ്ങനെയും കൂടെയാണ്. പെണ്ണുങ്ങളായതുകൊണ്ടാണ് അവിടെ നിർത്തിയത് കേട്ടോ, നമ്മളെ അടുത്ത് നിർത്തിയില്ല. ഇതാ ഇങ്ങനെ ഓരോ കാറുകൾ വന്ന് നിർത്തും, ഇതിന് കാശ് കൊടുത്താൽ മതി. നമ്മള് ഉറക്കമൊക്കെ കഴിഞ്ഞ് നമ്മള് നമ്മുടെ നോറിന്റെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. എന്റെ അപ്പോ അടിപൊളി ഭക്ഷണം കേട്ടോ. നമ്മൾ വേണ്ടേ പുള്ളിക്കാരന്റെ വീട്ടിലോട്ടാണ് വന്നത്. ഇവിടെ നമ്മൾ നേരെ ഭക്ഷണത്തിന്റെ ഇതിൽ ഫ്രണ്ടിൽ ഇരിക്കുകയാണ്. താങ്ക് യു നോറൻ, ലോട്ട് ഓഫ് ഫുഡ്. എന്റെ അമ്മോ ഇവിടെ കണ്ടില്ലേ, ഇത് നമ്മുടെ ഉസ്ബക് ബ്രെഡ്. ഈ കാണുന്ന നമ്മുടെ ഉസ്ബക് ബ്രെഡ്, സോറി കസാക്ക് ബ്രെഡ്, ഹോം മെയ്ഡ്, എല്ലാം വീട്ടിലുണ്ടാക്കിയതാണ്. പിന്നെ അതാണ്ട് സംസ, പിന്നെ ഇത് ഓൾറെഡി ഇവിടെ വെച്ചിരിക്കും കേട്ടോ അവര്. പിന്നെ കുറച്ച് ഇതാണ്ട് പഴവർഗ്ഗങ്ങള്, ബിസ്ക്കറ്റ്, പിന്നെ ദിസ് വൺ ഈസ് ദാറ്റ് ഫെർമെന്റഡ് മിൽക്ക് സംതിങ് റൈറ്റ്. ഇത് സെൻട്രൽ ഏഷ്യയുടെ പ്രധാനപ്പെട്ട കോമൺ ചീസ് ആണ് കേട്ടോ. പിന്നെ നമ്മുടെ ഹോഴ്സ് മീറ്റിന്റെ പുലാവ്. പിന്നെ വാട്ട് ഈസ് ദിസ് ബ്രോ, കിംചി എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തോ ഇഞ്ചി കൊളുത്തും എന്തോ സാധനമാണ്. പിന്നെ ഇവിടെ സലാഡ്, കാരറ്റ്, ഇത് കാരറ്റ് വെച്ചുള്ളത്. പിന്നെ സലാഡ് ഇതൊക്കെയാണ് കേട്ടോ. അടിപൊളി കേട്ടോ. താങ്ക് യു ബ്രോ, താങ്ക് യു സോ മച്ച്. ഹാവ് യു ലൈക്കിംഗ് ദ ഫുഡ്? നമുക്ക് അടുത്ത ഇവിടെ ചിക്കനും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ എന്റെ അമ്മ. പിന്നെ രാത്രി വന്ന് കിടന്നു. എന്താ പറയാ, അടിപൊളിയായിരുന്നു. ഇവിടെ ഒരു കുടുംബവും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ നാളത്തെ വീഡിയോയിൽ കാണിച്ചു തരായിരിക്കും. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.